ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കാടമുട്ട വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. ഇതുണ്ടാക്കാനും നല്ല ഈസിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. നല്ലൊരു ഈവനിങ് സ്നാക്സ് കൂടിയാണ് ഈ ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഇതിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു 3 മീഡിയം സൈസ് സവാളയാണ് ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. അപ്പോൾ ഇതിനകത്തേക്ക് പെട്ടെന്ന് ഇത് വഴന്ന് വരുന്നതിന് വേണ്ടി ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പ് അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റാം. ഒന്ന് വഴന്ന് വരുന്ന സമയം അനുസരിച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം വേണം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാനിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു 3 പച്ചമുളക് ചതച്ചതും 1/2 കരിവേപ്പിലയും കൂടിയാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാതെ അതിൻ്റെ പച്ചമണം ഒന്ന് ജസ്റ്റ് മാറി കഴിയുമ്പോഴത്തേനും നമുക്ക് 1/2 ടീസ്പൂണോളം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 സ്പൂൺ പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം പിന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഗരം മസാല 1/2 സ്പൂൺ ഇതിൻ്റെ പകുതി ഞാൻ ചേർക്കുന്നുള്ളൂ. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. 1 സെക്കൻഡ് 1.5 സെക്കൻഡ് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഇത് ഞാനൊരു 200 ഗ്രാം ചിക്കനാണിത്. എല്ലില്ലാത്ത ചിക്കൻ വേവിച്ച് കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചതാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താണ് അതുകൂടെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാതെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ചുമന്ന കുരുമുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് എരിവിന് വേണ്ടി ചേർക്കുന്നത് അല്പം കുരുമുളക് പൊടി തന്നെയാണ്. അപ്പം ഞാനൊരു അല്പം കുരുമുളക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ലെമൺ ജ്യൂസാണ്. 1/2 ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് വാടി മിക്സ് ആയി വന്നതിന് ശേഷം നമ്മൾ 3 പൊട്ടറ്റോ വേണം. മീഡിയം സൈസ് പൊട്ടറ്റോ നന്നായിട്ട് ഞാൻ പുഴുങ്ങി മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കട്ടയൊന്നും ഇല്ലാതെ. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ പൊട്ടറ്റോ 3 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മല്ലിയെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ആയതിന് ശേഷം ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കും തണുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി ഒരു പാത്രത്തിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റിവിടാം കേട്ടോ. അടുത്തതായി നമുക്ക് ഇതിനകത്തേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഞാനിത് 2 മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് 1 നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് 1 നുള്ള് കുരുമുളക് പൊടിയും കൂടെ. ഇതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിനകത്തേക്ക് ഞാൻ 1 കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഇനി നമ്മൾ ഈ അടിച്ചെടുത്തിരിക്കുന്ന മുട്ടയുടെ മിക്സ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ആ മിക്സ് നമുക്ക് ഓരോ ബൗളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഇന്നത് വേണ്ടത് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന 12 കാടമുട്ടയാണ്. ചെറിയ മുട്ടയാകുമ്പോൾ കൂടുതൽ സൗകര്യമായിരിക്കും. വലിയ മുട്ടയാകുമ്പോൾ അറിയാൻ കുറച്ച് സൈസ് വലുതായിരിക്കും. വലിയ മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. പിന്നെ 1/2 കപ്പ് മൈദ 1/2 കപ്പ് മൈദയും കുറച്ച് ഇത് ബ്രെഡ് ക്രംസാണ് അതും കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ മുട്ട എല്ലാം കൂടെ ഈ മൈദയിലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട് ഒരു കോട്ടിങ് ഇതുപോലെ. അതിന് ശേഷമായിരിക്കും മസാല വെക്കുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കാവേ. അതിന് ശേഷം നമുക്ക് മസാലയ്ക്കകത്തോട്ട് വെച്ച് കൊടുക്കാം.
ഇപ്പം ഞാൻ മുട്ടയെല്ലാം മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ കാടമുട്ടയാണ് കേട്ടോ. വലിയ മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഈ മുട്ട ഇനി നമുക്ക് മസാലയ്ക്കകത്തേക്കൊന്ന് കവർ ചെയ്ത് വെക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഏതുണ്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിലേക്ക് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. പരത്തി കൊടുത്തതിന് ശേഷം ഈ മുട്ട ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു ഷേപ്പിൽ രണ്ട് സൈഡിൽ നിന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഈ മുട്ടയുടെ സൈസിൽ നമുക്ക് ഇതിൻ്റെ വലുപ്പം ക്രമീകരിക്കാവുന്നതാണ്. ഇത് നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം ഈ ഒരു മുട്ടയുടെ മിക്സിലേക്കൊന്ന് മുക്കി കൊടുക്കണം. ഇനി ഇത് നമുക്ക് ഈ മുട്ടയുടെ മിക്സിലേക്കൊന്ന് ഇതുപോലെ മുക്കി കൊടുക്കാം. മുക്കി കൊടുത്തതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലൊന്ന് ഇട്ട് കൊടുക്കാം. ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുത്ത് ഒരു പ്രാവശ്യം കൂടി ഇതുപോലെ നമുക്ക് ഇതുപോലെ മുട്ടയുടെ മിക്സിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഇതുപോലെ രണ്ട് പ്രാവശ്യം കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കോട്ടിങ് ചെയ്ത് നന്നായിട്ട് പിടിച്ചിരിക്കുകയും ചെയ്യും, പെട്ടെന്ന് പോകത്തില്ല. ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ഇതുപോലെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയ്ക്കകത്തേക്ക് ഇട്ടിരുന്ന് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ഇവിടെ എണ്ണ ഞാൻ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഓരോന്ന് ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാൻ വേണ്ടി ഓർക്കണം. കാരണം ഇത് നമുക്ക് എല്ലാം അറിയാമല്ലോ വെന്തതാണ്, ഒന്നും വേവാനില്ല അധികമായിട്ട്. ഒത്തിരി ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് അത് കരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ രണ്ട് ബാച്ച് ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയ്ക്കകത്തുനിന്ന് കോരി എടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.